എനിക്ക് തോന്നുന്നു ആറ്റിങ്ങലിലേക്ക് പോകുന്നു. ആറ്റിങ്ങലിന്റെ ഒരു പ്രത്യേകത, ഇത്തവണ മൂന്ന് കൂട്ടരും ജയിക്കും എന്ന് പറയുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. ഒരു സംശയവുമില്ലാത്ത വിധത്തിൽ ഞങ്ങൾ ജയിക്കും എന്ന് LDFും UDFും NDAയും പറയുന്ന ഗ്ലാമർ മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആറ്റിങ്ങലിൽ എന്ത് സംഭവിക്കുമെന്ന് ഒരാറ്റിങ്ങൽക്കാരന് പോലും തീർത്ത് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോൾ ആറ്റിങ്ങൽക്കാരനാണ്, ഒരാറ്റിങ്ങൽക്കാരനും പറയാൻ കഴിയാത്ത തരത്തിൽ അത്രമേൽ വലിയ മത്സരം നടക്കാൻ പോകുന്നു. CPM ജില്ലാ സെക്രട്ടറി ബിജോയും തിരഞ്ഞെടുപ്പ് ചാണക്യൻ എന്നൊരു പക്ഷേ പലരും വിശേഷിപ്പിക്കുന്ന, ഒരു പക്ഷേ കോൺഗ്രസ്സുകാരെങ്കിലും വിശേഷിപ്പിക്കുന്ന അടൂർ പ്രകാശും തീർച്ചയായി കോന്നിൽ വിജയിച്ച ആൾ. ദാ സ്ഥാനാർത്ഥികൾ ആദ്യം നമുക്ക് പരിചയപ്പെടാം. അടൂർ പ്രകാശ്, വി ജോയ്, ഒപ്പം കേന്ദ്രമന്ത്രി വി മുരളീധരൻ. ആറ്റിങ്ങലിന്റെ മത്സര ചിത്രം ആ ചിത്രത്തിൽ തീ പാറുന്ന പോരാട്ടത്തിൽ, ആ താഴെ കിടന്ന വെള്ളം പോരെയെന്ന് പോലെ തീ പാറുന്ന പോരാട്ടമാണ്. വെള്ളത്തിന് തീ പിടിക്കുന്ന രീതിയിലുള്ള അപ്പോ അവിടെ പക്ഷേ ഈ NDA സ്ഥാനാർത്ഥി വി മുരളീധരന്റെ കാര്യത്തില് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ പിടിച്ചത്രയും വോട്ട് പിടിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഒരു ചർച്ചാ വിഷയമായി നടക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അവസാന റൗണ്ട് എത്തുമ്പോൾ വി ജോയിയും അടൂർ പ്രകാശും തമ്മിലുള്ള കടുത്ത പോരാട്ടം നടക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ശരിയാണ്. അതിന് അടിസ്ഥാനപരമായ ഒരു കാരണമുള്ളത്, BJP സംഘടനാ സംവിധാനം ഈ 7 നിയമസഭാ മണ്ഡലങ്ങളിലും കാര്യമായി ഇല്ല എന്നത് തന്നെയാണ് ഇതിന്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് ഈ മത്സരത്തിന്റെ ഏറ്റവും ഒടുവിലെ ആ മുറുക്കത്തിലേക്ക് വരുമ്പോൾ ഒന്ന് പിന്നിലേക്ക് പോകുന്നില്ലേ വി മുരളീധരൻ എന്ന തോന്നൽ വരുന്നത് അടിസ്ഥാനപരമായ കാരണം അതാണ്. നമ്മുടെ ഒപ്പീനിയൻ പോൾ എടുത്താൽ ഏറ്റവും ഒടുവിലത്തെ ഒപ്പീനിയൻ പോളിൽ മാത്രമാണ് നോക്കണം അടൂർ പ്രകാശിന് എഡ്ജുള്ളത്. LDFനെ സംബന്ധിച്ച് നോക്കൂ, അവരുടെ സംഘടനാ മെഷീനറി മുഴുവൻ ഇപ്പോ തെക്കൻ കേരളത്തിൽ LDFന് ഏറ്റവും സുശക്തമായ സംഘടനാ മെഷീനറിയുള്ള മേഖലകൾ ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. അപ്പൊ CPIMനെ സംബന്ധിച്ച് തെക്കൻ കേരളത്തിൽ അവർ ജയിക്കേണ്ട ആദ്യത്തെ മണ്ഡലമാണ് ആറ്റിങ്ങൽ. അതായത് കേരളത്തിൽ 5-6 സീറ്റ് ജയിക്കുന്നുണ്ടെങ്കിൽ പോലും ഇടതുപക്ഷത്തിന്റെ കിറ്റിയിൽ വരേണ്ട മണ്ഡലമാണ് ആറ്റിങ്ങൽ എന്ന നില അവർക്കുണ്ട്. ആ മണ്ഡലമാണ് കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് പിടിച്ചത്. അത് തിരിച്ചുപിടിക്കുക എന്നുള്ളതാണ് ഇടതുമുന്നണിയെ സംബന്ധിച്ചുള്ള ദൗത്യം. അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അടൂർ പ്രകാശ് എന്ന കാൻഡിഡേറ്റ് ആണ്. കാരണം അദ്ദേഹം എവിടെയും ഇപ്പോൾ കോന്നി പോലെ അടൂർ പ്രകാശ് പോയാൽ ഇടതുമുന്നണി ജയിക്കുന്ന, അടൂർ പ്രകാശ് തിരിച്ചു വന്നാൽ കോൺഗ്രസ് ജയിക്കുന്ന ഒരു മണ്ഡലം എങ്ങനെയാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ കഴിയുന്ന സ്ഥാനാർത്ഥി അവിടെ. ഈ മാനേജ്മെന്റ് വളരെ പ്രധാനമാണ്. 2019 തിരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് ആറ്റിങ്ങലിലേക്ക് വരുമ്പോൾ തിരഞ്ഞെടുപ്പ് മാനേജ് ചെയ്യുന്നതിന്റെ ഒരു വൈദഗ്ധ്യം ഉണ്ടല്ലോ. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഈ ചാണക്യനും തന്ത്രജ്ഞനും എന്നൊക്കെ വിശേഷിപ്പിന് വിളിക്കുന്നത്. ഇരട്ട വോട്ടുകൾ കൃത്യമായി കണ്ടെത്തി, അതിന് പ്രത്യേക ഒരു സംവിധാനം ഉണ്ടാക്കി, വളരെ പ്രൊഫഷണലായ ടീമിനെ ഏൽപ്പിച്ചു. 1,00,000 ഇരട്ട വോട്ടുകൾ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഇദ്ദേഹം വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്തു. പക്ഷേ ഇത്തവണ ഇരട്ട വോട്ടെന്നുള്ള ആരോപണം ഉന്നയിച്ചു. പക്ഷേ അത് ആ നിലയിലെത്തിയില്ല. കോടതിയിലേക്ക് പോയെങ്കിലും ആ നിലയിലില്ല. എങ്കിലും 4,000+ വോട്ടുകൾ നീക്കം ചെയ്യാൻ കഴിഞ്ഞു. ഈ അടൂർ പ്രകാശിന്റെ തന്ത്രങ്ങൾ എത്രത്തോളം വിജയിക്കും? ഒരു പക്ഷേ CPMന്റെ സംഘടനാ മിഷണറി, എല്ലായിടത്തുമുള്ള പാർട്ടി പ്രവർത്തകരുടെ ഊർജ്ജം, ജില്ലാ സെക്രട്ടറി മത്സരിക്കുന്നു, മൊത്തം നേതൃത്വം അവിടേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു. സാമ്പത്തികമായി കാര്യമായ പ്രശ്നങ്ങളില്ല. പക്ഷേ ഈ സാമ്പത്തിക കുഴപ്പങ്ങൾക്കിടയിലും സംഘടനാ മിഷണറി വളരെ ശുഷ്കമായി പലയിടത്തും പോകുന്നതിന് ഇടയിലും അടൂർ പ്രകാശിന് എങ്ങനെ പെർഫോം ചെയ്യാൻ കഴിയും എന്നതാണ് ചോദ്യം. അതാണ് അടൂർ പ്രകാശിന് വലിയ വെല്ലുവിളി. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഈ തന്ത്രം അതൊക്കെ ഫലിച്ചു. പക്ഷേ അതിനപ്പുറം UDFന് അനുകൂലമായിട്ടുള്ള വലിയൊരു ട്രെൻഡ് ഉണ്ടായിരുന്നു. അതിന്റെ ആ ഒരു ഓളത്തിൽ കൂടിയാണ് അടൂർ പ്രകാശിന് ഇങ്ങനെ ഒരു അനായാസമായി ജയിക്കുന്ന 40,000+ അധികം വോട്ടിന് ജയിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു പക്ഷേ അത്ര ഈസി ആയിട്ട് ജയിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയല്ല. ഒരു സാഹചര്യവുമില്ല. അടൂർ പ്രകാശ് പോലും അങ്ങനെ ചിന്തിക്കുന്നു. ഇത്തവണ അങ്ങനെ ഈസി ആയിട്ട് ജയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് കഴിഞ്ഞ തവണ അപ്രതീക്ഷിതമായിട്ട്, ഇപ്പോൾ ഇത്രയും വലിയ ട്രെൻഡ് ഉണ്ടായാലും മറ്റ് പല മണ്ഡലങ്ങളും തോക്കുമ്പോഴും ആറ്റിങ്ങൽ ഒരു പക്ഷേ CPMന് ജയിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആറ്റിങ്ങൽ, ആലത്തൂർ, പാലക്കാട്, കാസർഗോഡ് ഇതൊക്കെയാണ് അവർ സേഫ് ആയിട്ട് വെക്കുന്നത്. പക്ഷെ അവിടെ തന്നെ അടി കിട്ടിയതോടുകൂടി CPM മൊത്തത്തിൽ ഇളകിയിരുന്നു. ഇപ്പോൾ അതുകൊണ്ടാണ് ജില്ലാ സെക്രട്ടറി വളരെ വിദഗ്ധമായിട്ടല്ലേ ഇപ്പോൾ MLA ആയ വി ജോയിയെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആയിട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ CPM ഇതിനു വേണ്ടിയിട്ടുള്ള കരുനീക്കങ്ങൾ നേരത്തെ തുടങ്ങിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ വർക്കല മണ്ഡലത്തിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ജോയിയെ തിരുവനന്തപുരത്ത് മൊത്തം എല്ലായിടത്തും എത്താൻ കഴിയുന്ന, സംഘടനാ സംവിധാനം ചലിപ്പിക്കാൻ കഴിയുന്ന, എല്ലാവരുമായി ബന്ധം വെക്കാൻ കഴിയുന്ന ഒരാളായിട്ട് മാറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ അവർ ആറ്റിങ്ങലിന് വേണ്ടി വി ജോയിയെ നേരത്തെ ഒരുക്കിയിരുന്നു എന്ന് വേണം മനസ്സിലാക്കാം. അവിടെ ഉന്നം വയ്ക്കുന്ന മറ്റൊരു വോട്ട് ബാങ്ക് കൂടിയുണ്ട്. SNDP NSSനും ഒരുപക്ഷെ നായർ സമുദായത്തിനും ഈഴവ സമുദായത്തിനും മുസ്ലിം വോട്ടിനും പട്ടികജാതി വോട്ടിനും ഒരുപോലെ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളാണ്. ഒരുപക്ഷെ കാട്ടാടക്കടയിലുമൊക്കെയാണ് അല്പം ഒരു വ്യത്യാസം വരികയെങ്കിലും പൊതുവിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു മണ്ഡലമാണ് ആറ്റിങ്ങൽ. ആ ആറ്റിങ്ങലിൽ വർക്കല, ശിവഗിരി മഠം, അതിനെ പ്രതികരിക്കുന്ന വി ജോയ്, തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ ജന്മനാട് ഉൾക്കൊള്ളുന്ന ചിറയും കീഴ്,
പിന്നീട് ചേർന്ന് കിടക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലം, ഇവിടെയൊക്കെ ആയിരുന്നു വിജയത്തിന് അടിസ്ഥാനമായ വലിയ വോട്ട് കഴിഞ്ഞവണ് അടൂർ പ്രകാശന് സമാഹരിക്കാൻ കഴിഞ്ഞ. മാത്രമല്ല തെക്കൻ കേരളത്തിലെ ഈഴവ പ്രബലൻ എന്ന് പറയാൻ കഴിയുന്ന തരത്തിൽ കോൺഗ്രസിൽ ഒരേ ഒരു നേതാവ് ഉണ്ടായിരുന്നത് അടൂർ പ്രകാശുമായിരുന്നു. അതിൽ തന്നെ കടക്കൽ കത്തിവയ്ക്കുന്ന കൃത്യമായ പ്ലാനിംഗ് ആണ് ഉണ്ടായത്. അതായത് സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഇത്തവണ LDFന്റെ തുരുപ്പ് ചൂട്. കാരണം അടൂർ പ്രകാശ് ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ കളം പിടിക്കും എന്നുള്ളത് വസ്തുതയാണ്. അപ്പൊ ആ കളം പിടിച്ച അടൂർ പ്രകാശിനെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നുള്ള ഒരു ഒരു കുറച്ചുകൂടി ദീർഘമായ ആലോചനയുടെ ഉത്തരമാണ് വിജോയ്. നല്ല നിലയിൽ എണ്ണയിട്ട യന്ത്രം പോലെ അവിടെ സംഘടനാ മിഷനറി പ്രവർത്തിക്കുന്നു. നമുക്ക് പെട്ടെന്ന് ഈ മൂന്ന് സ്ഥാനാർത്ഥിമാരും എന്താണ് പറയുന്നത് എന്നൊന്ന് കേട്ട് വന്നതിന് ശേഷം നമ്മുടെ ഈ മണ്ഡലത്തിൽ അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥിമാർ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ജനങ്ങളിൽ പൂർണ്ണ വിശ്വാസമുണ്ട്, അവർക്ക് എന്നെയും പൂർണ്ണ വിശ്വാസമുണ്ട് എന്നാണ് ഞാൻ കാണുന്നത്. കാരണം ഇവിടെ മുടങ്ങിക്കിടന്നിരുന്ന പല പദ്ധതികളും അത് നടപ്പാക്കിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലത്തിനുള്ളിൽ നടപ്പാക്കാൻ കഴിഞ്ഞു. അത് നടപ്പാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പലപ്പോഴും ഇത് നടക്കില്ല എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും ഈ നിയോജകമണ്ഡലത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഞാൻ കാണുന്നത്. ഇത്തവണ ആറ്റിങ്ങൽ പാർലമെന്റിൽ ജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ആറ്റിങ്ങൽ തിരിച്ചുപിടിക്കും. വോട്ടർമാരുടെ ഇടയിൽ നല്ല ആവേശമാണുള്ളത്. അത് ഇടതുപക്ഷത്തിന് ജയിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങളുടെ കാര്യം. കേരളത്തിൽ BJP ദേശീയ ജനാധിപത്യ സഖ്യവും വിജയിക്കുന്ന സീറ്റുകളിൽ ഒന്ന് ആറ്റിങ്ങലായിരിക്കും. നരേന്ദ്രമോദിജി കേരളത്തിൽ പ്രചരണത്തിനോ പൊതുപരിപാടികൾക്കോ വരുമ്പോൾ രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ BJP ഏറ്റവും പ്രയോജനം ചെയ്യുന്നതാണ്. ഈ തവണത്തെ സന്ദർശനവും ആ രീതിയിൽ വളരെ വലിയ ഉത്സാഹം ജനങ്ങളിൽ അടക്കമുണ്ടാക്കിയിട്ടുണ്ട്.